I wasn't invited, man, I truly spotted. Spend the money like I'm lonely. Nah, I don't need to lie to her, she knows she ain't not the only one looking to love me. Alexander! പഴയൊരു വണ്ടി ഉണ്ടായിരുന്നു. അത് ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞാണ്ട് കൊണ്ടുപോയാണ്ട് അമ്മായിന്റെ ചെക്കൻ കൊണ്ടുവന്ന് കാട്ടിയതാണിത്. വിഷ്ണു ചേട്ടനാണ് വണ്ടിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതൊക്കെ ചെയ്യുന്നത്. ചേട്ടാ, ഈ ഒരു ഗ്രാഫിക്സും കാര്യങ്ങളും ഈ ചെയ്തത് ആരാണ്? അത് നിങ്ങൾ തന്നെ ചെയ്താണോ അതോ? നമ്മുടെ ഐഡിയയിൽ നമ്മൾ സൂര്യ എന്ന് പറയുന്ന നമ്മുടെ കൂട്ടുകാരൻ ഇവിടെ മുട്ടത്തുള്ള സ്റ്റിക്കർ കടയില്, അതായത് മാവേലിക്കര ഹരിപ്പാട് റൂട്ടിൽ മുട്ടത്ത് നമ്മുടെ സൂരജ് അല്ലെ, സൂരജ് എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ കടയിലെ ചേട്ടനാണ് ഇത് ചെയ്തത്. അപ്പൊ ഇതിന്റെ ഐഡിയ ആരുടെയായിരുന്നു ഈ സ്റ്റിക്കറിന്റെ കാര്യങ്ങൾ? പുള്ളിയുടെ രീതിയിൽ പുള്ളിയുടെ കുറച്ച് മാറ്റം വരുത്തി ചെയ്ത്. അതുപോലെ ഈ ഒരു എന്തോ